എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ സെൻട്രൽ ലേത്തിൻ്റെ സ്പെസിഫിക്കേഷനെ കുറിച്ചാണ് പറയുന്നത്. ഈ കാണുന്ന ഒരു സെൻട്രൽ ലേത്താണ്, ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ലെങ്ത് ഓഫ് ബെഡ്, ഈ ബെഡിൻ്റെ നീളമാണ് ലെങ്ത് ഓഫ് ബെഡ് എന്ന് പറയുന്നത്. അടുത്തത് ദ മാക്സിമം ഡയമീറ്റർ ഓഫ് ദ വർക്ക് ദാറ്റ് ക്യാൻ ബി ടേൺഡ്, ഈ ലേത്തിൻ്റെ ബെഡ് വേസിൽ തട്ടാതെ ടേൺ ചെയ്യാൻ കഴിയുന്ന പരമാവധി ഡയമീറ്റർ ആണത്. ഇതിനെ മാക്സിമം സ്വിംഗ് ഡയമീറ്റർ എന്ന് പറയാറുണ്ട്. അടുത്തത് ദ മാക്സിമം ഡയമീറ്റർ ഓഫ് ദ വർക്ക് ദാറ്റ് ക്യാൻ ബി ടേൺഡ് ഓവർ ദ ക്രോസ് സ്ലൈഡ്, ക്രോസ് സ്ലൈഡ് വർക്കിന് താഴെ വരുമ്പോൾ അതിൽ തട്ടാതെ ടേൺ ചെയ്യാൻ കഴിയുന്ന പരമാവധി ഡയമീറ്റർ ആണത്. അടുത്തത് ദ ലെങ്ത് ബിറ്റ്വീൻ സെൻറ്റേഴ്സ്, ടെയിൽ സ്ട്രോക്കിനെ ബെഡിൻ്റെ പരമാവധി എഡ്ജിലേക്ക് കൊണ്ടുവച്ച ശേഷം ലൈവ് സെൻറ്ററിനും ഡെഡ് സെൻറ്ററിനും ഇടയിലുള്ള അകലമാണ് ലെങ്ത് ബിറ്റ്വീൻ സെൻറ്റേഴ്സ് എന്ന് പറയുന്നത്. അടുത്തത് ദ പിച്ച് ഓഫ് ദ ലീഡ് സ്ക്രൂ, ഈ കാണുന്ന ലീഡ് സ്ക്രൂവിൻ്റെ പിച്ചും സെൻട്രൽ ലേത്തിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ ആണ്. അടുത്തത് ദ മാക്സിമം ഡയമീറ്റർ ഓഫ് ദ ബാർ ദാറ്റ് പാസസ് ത്രൂ ഹോൾ ഓഫ് ദ ഹെഡ് സ്റ്റോക്ക് സ്പിൻഡിൽ, അതെന്ന് പറയുന്നത് എത്ര ഡയമീറ്ററുള്ള ബാറിന് വരെ ഹെഡ് സ്റ്റോക്ക് സ്പിൻഡിൽ ഹോളിലൂടെ കടന്നു പോകാൻ കഴിയും എന്നതാണ്. അടുത്തത് നമ്പർ ഓഫ് സ്പിൻഡിൽ സ്പീഡ്സ് ആൻഡ് ഫീഡ്സ് അവൈലബിൾ, ഇവിടെ ഈ സെൻട്രൽ ലേത്തിൽ ബാക്ക് ഗിയർ ഉൾപ്പെടെ 8 സ്പീഡാണ് ഉള്ളത്. ഇതൊരു മറ്റൊരു സെൻട്രൽ ലേത്താണ്, ഇതിൽ 8 സ്പീഡ്സും അതിൻ്റെ RPMഉം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലെ ചാർട്ടിൽ ഡിഫറൻറ്റ് ഫീഡ്സിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് പവർ ഇൻപുട്ടാണ്, മെഷീൻ വർക്ക് ചെയ്യാൻ ആവശ്യമുള്ള പവർ ഇൻപുട്ടാണത്. അടുത്തത് ഫ്ലോർ സ്പേസ് റിക്വയർഡ്, ഒരു സെൻട്രൽ ലേത്ത് സെറ്റ് ചെയ്യാൻ വേണ്ട ഫ്ലോർ സ്പേസ് ആണത്. ഇത്രയുമാണ് ലേത്ത് സ്പെസിഫിക്കേഷനെ കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.